Hello everyone, welcome back to my channel. നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ പപ്പിയുടെ കുട്ടികൾക്ക് വേരുമരുന്ന് കൊടുക്കുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളെ പപ്പിക്ക് ആകെ 6 കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അതിലെ ഫസ്റ്റത്തെ കുഞ്ഞിനാണ് അമ്മ ഇപ്പം മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവനെ ടോബി എന്നാണ് വിളിക്കുന്നത്. ടോബിക്ക് മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയായിരുന്നു, എന്നാലും എൻ്റെ അമ്മയെ കൊടുത്തു. ഇത് നമ്മളെ രണ്ടാമത്തെ പപ്പിക്കുട്ടിയാണ്. ഇവ നമ്മളെ ഹണി എന്നാണ് പേരിട്ടേക്കുന്നത്. കൊള്ളാമോ ഗൈസ്? ടേസ്റ്റ് ഇല്ല കേട്ടാ കൊച്ചുങ്ങൾക്ക്. അയ്യോ മാറ്റി പിടിക്കുന്നു. മൊത്തം ഇതിന് കറുപ്പിനാണ് മൊത്തം മരുന്ന് കിട്ടിയത്. മൊത്തം പോയി. നല്ല മിടുക്കനാണേ. മലത്താർ കൊണ്ടുപോ. അയ്യോ നോക്കിയാണ് പലയിടത്തായിട്ടു. മോനെ കൊടി നല്ല മടി. പപ്പീനെ കരയ്ക്കാണ്.